PSC ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് വൊക്കാബുലറിയിലെ ആനിമൽസിൻ്റെയും ബേഡ്സിൻ്റെയും വീടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് ആണ്ടിൻ്റെ വീട്, ആണ്ട് ഹിൽ അല്ലെങ്കിൽ നെസ്റ്റ്. ആണ്ട് ഹിൽ. അതുപോലെ ബിയർ, ടൈഗർ, ഫോക്സ് എന്നിവയ്ക്ക് കോമൺ ആയിട്ട് ലെയർ എന്ന വീടാണ്. ബിയറിൻ്റെയും ടൈഗറിൻ്റെയും ഫോക്സിൻ്റെയും വീടിൻ്റെ പേരാണ് ലെയർ. അടുത്തത് ബി ആണ്. ബിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഹൈവ് അല്ലെങ്കിൽ ഏപ്പിയറി എന്നതാണ്. ബി, ഹൈവ് അല്ലെങ്കിൽ ഏപ്പിയറി. അടുത്തത് ബേഡാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഒന്ന് നെസ്റ്റാണ്, രണ്ടാമത് വരുന്നത് ഏവിയറി എന്നാണ്. ബേഡിൻ്റെത് ഏവിയറി. എന്നാൽ ബിയുടെ ഏപ്പിയറി ആണ്, ബേഡിൻ്റെത് ഏവിയറി ആണ്. റാബിറ്റിൻ്റെത് ബറോ എന്നാണ്. റാബിറ്റ്, ബറോ. കൗ അല്ലെങ്കിൽ കാറ്റിൽ ബയർ എന്നാണ്. കൗ, ബയർ. ഹോഴ്സിൻ്റെത് സ്റ്റേബിൾ എന്നാണ്. ഹോഴ്സിൻ്റെ വീടാണ് സ്റ്റേബിൾ. അടുത്തത് ഡോഗാണ്. ഡോഗിൻ്റെത് കെന്നൽ എന്നാണ്. ഡോഗ്, കെന്നൽ. അടുത്തത് ഫോക്സ് ആണ്. ഫോക്സിൻ്റെത് എർത്ത് എന്നാണ് വരുന്നത്. ഫോക്സിന് മറ്റൊരു വേർഡ് നമ്മൾ മുകളിൽ പഠിച്ചു, അത് ലെയർ എന്നായിരുന്നു. വേറൊരെണ്ണം കൂടെ ഉണ്ട് ഫോക്സിന്, അത് എർത്ത് എന്നാണ്. അടുത്തത് സ്പൈഡർ ആണ്. സ്പൈഡറിൻ്റെ നമുക്കറിയാവുന്നത് തന്നെയാണ്, വെബ് ആണ് സ്പൈഡറിൻ്റെ ഹോം. സ്പൈഡർ, വെബ്. ഓള്, ബാറ്റ് എന്നിവയ്ക്ക് ട്രീ എന്നാണ് വരുന്നത്. ഓള്, ബാറ്റ് എന്നിവയ്ക്ക് ട്രീ എന്നാണ് വരുന്നത്. അതുപോലെ ഫൗൾ, പൗൾട്രി എന്നിവയ്ക്ക് കൂപ്പ് എന്നാണ് പറയുന്നത്. ഫൗൾ, പൗൾട്രി എന്നിവയുടെ വീട് കൂപ്പ്. അടുത്തത് ലിയോപാർഡ്, ലയൺ എന്നിവയ്ക്ക് കോമൺ ആയിട്ട് ഡെൻ എന്നാണ് വരുന്നത്. ലിയോപാർഡ്, ലയൺ എന്നിവയ്ക്ക് ഡെൻ. നെക്സ്റ്റ് സ്ക്വയറൽ ആണ്. സ്ക്വയറലിന് ഡ്രേ എന്നാണ് വരുന്നത്. സ്ക്വയറൽ, ഡ്രേ. ഷീപ്പിൻ്റെ കൂടിന് പറയുന്നത് പെൻ അല്ലെങ്കിൽ ഫോൾഡ് എന്നാണ്. ഷീപ്പ്, പെൻ അല്ലെങ്കിൽ ഫോൾഡ്. അടുത്തത് റാറ്റ്, സ്നേക്ക് എന്നിവയ്ക്ക് കോമൺ ആയിട്ട് ഹോൾ എന്നാണ്. റാറ്റ്, സ്നേക്ക് എന്നിവയ്ക്ക് ഹോൾ. അടുത്തത് ഡോവ്, പിജിയൻ എന്നിവയുടെ വീടാണ് ഡോവക്കോട്ട്. ഡോവ്, പിജിയൻ എന്നിവയുടേത് ഡോവക്കോട്ട്. അവസാനത്തേത് പിഗിൻ്റെ കൂടാണ്. അതിന് പറയുന്ന പേര് സ്റ്റൈ എന്നാണ്. പിഗ്, സ്റ്റൈ. ഒന്നുകൂടി പറയാം. ആണ്ട് ഹിൽ. ബിയർ, ടൈഗർ, ഫോക്സ് എന്നിവയ്ക്ക് ലെയർ. ബി, ഹൈവ് അല്ലെങ്കിൽ ഏപ്പിയറി. ബേഡിന് നെസ്റ്റ് അല്ലെങ്കിൽ ഏവിയറി. റാബിറ്റ്, ബറോ. കൗ, കാറ്റിൽ എന്നിവയ്ക്ക് ബയർ. ഹോഴ്സിന് സ്റ്റേബിൾ. ഡോഗ്, കെന്നൽ. ഫോക്സ്, എർത്ത്. സ്പൈഡർ, വെബ്. ഓള്, ബാറ്റ് എന്നിവയ്ക്ക് ട്രീ. ഫൗള്, പൗൾട്രി എന്നിവയ്ക്ക് കൂപ്പ്. ലിയോപാർഡ്, ലയൺ എന്നിവയ്ക്ക് ഡെൻ. സ്ക്വയറൽ, ഡ്രേ. ഷീപ്പിന് പെന്ന്, ഫോൾഡ് എന്നിവ. റാറ്റ്, സ്നേക്ക് എന്നിവയ്ക്ക് ഹോളാണ് വരുന്നത്. ഡോവ്, പിജിയൻ എന്നിവയ്ക്ക് ഡോവ് കോട്ട് എന്നാണ്. പിഗിന് സ്റ്റൈ. Thank you for watching this video.